കോൺഗ്രസിന്റെ ജനകീയ മുഖമായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ചതിച്ച കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസിന്റെ അന്തകവിത്തുകളാകുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടല്ല, വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾക്കൊടുവിലാണ് കെ സുധാകരൻ കെ പി സി സി പ്രസിഡന്റ് ആകുന്നത്. സുധാകരനെ കെ പി സി സി പ്രസിഡന്റ് ആക്കണമെന്ന ആവശ്യവുമായി ഫ്ലക്സുകൾ വരെ ഉയർന്നിരുന്നു. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി പിന്തുണച്ചത് രമേശ് ചെന്നിത്തല ആയിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ടി സിദ്ദിഖ് വി ഡി സതീശനൊപ്പം നിന്നു. എന്നാൽ കൂടുതൽ എം എൽ എമാരുടെ പിന്തുണ ചെന്നിത്തലയ്ക്കായിരുന്നു. നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷമുള്ള നേതാവിനെ പ്രതിപക്ഷ നേതാവാക്കുക എന്ന കോൺഗ്രസിലെ കീഴ്വഴക്കം അട്ടിമറിച്ച് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ പിന്തുണയിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാകുകയായിരുന്നു. സുധാകരൻ കെ പി സി സി പ്രസിഡന്റായതോടെ പുനഃസംഘടനയിൽ പാർട്ടി പിടിക്കാനുള്ള നീക്കമാണ് സുധാകരനും സതീശനും ചേർന്ന് നടത്തിയത്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി നൽകിയ എ ഗ്രൂപ്പ് നോമിനികളുടെ പേരുവെട്ടി പകരം എ ഗ്രൂപ്പിൽ നിന്നും അടർത്തിയെടുത്തവരെ വെക്കുന്ന ചതിയാണ് ആദ്യം ചെയ്തത്. മലപ്പുറത്ത് ഉമ്മൻചാണ്ടി പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനെ വെട്ടി പകരം പഴയ എ ഗ്രൂപ്പുകാരനായ വി എസ് ജോയിയെ വെച്ചു. കോട്ടയത്തടക്കം ഉമ്മൻചാണ്ടിയുടെ നോമിനിയെ വെട്ടി തിരുവഞ്ചൂരിന്റെ നോമിനിയാണ് വെച്ചത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിലെ നിയമസഭാ സീറ്റ് നിഷേധിച്ചപ്പോൾ പകരം മലപ്പുറം ഡി സി സി പ്രസിഡന്റ് ആക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കേവലം 21 ദിവസം കൊണ്ട് ഷൗക്കത്തിനെ മാറ്റി നിലമ്പൂരിൽ മത്സരിച്ച വി വി പ്രകാശിനെ തന്നെ ഡി സി സി പ്രസിഡന്റാക്കി. ഇത് മര്യാദയായില്ല എന്ന നിലപാടായിരുന്നു ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നത്. അതിനാൽ മലപ്പുറം ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി ശക്തമായി നിർദ്ദേശിച്ചത്. ഡി സി സി പ്രസിഡന്റുമാരുടെ പുനഃസംഘടനയിൽ തഴയപ്പെട്ടതോടെ കോൺഗ്രസിൽ സംഘടനാ തെരഞ്ഞെടുപ്പാണ് വേണ്ടതെന്ന് ആര്യാടൻ മുഹമ്മദ് പ്രതികരിച്ചിരുന്നു. സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ കേരളത്തിലെ പാർട്ടി നേതൃത്വം എ ഗ്രൂപ്പ് പിടിക്കുമെന്നായതോടെ സുധാകര സതീശൻ നയം ആ നീക്കത്തിന് പാരവെക്കുകയായിരുന്നു. ഡി സി സി പ്രസിഡന്റുമാരെ നിയമിച്ചതിലെ ചതിയെ തുടർന്ന് കെ പി സി സി മെമ്പർമാരുടെ പട്ടികയായി എഴുതി തരില്ലെന്നും അവരുടെ പേരുകൾ പറയാമെന്നും എ ഐ സി സിക്ക് നൽകും മുമ്പ് പട്ടിക കാണിക്കണമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. എന്നാൽ പട്ടിക കൈമാറിയില്ല. വിജയശില്പികളാകാൻ ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ സുധാകരനും സതീശനും നടത്തിയ കിടമത്സരം കോൺഗ്രസുകാരെ തന്നെ നാണം കെടുത്തുന്നതായിരുന്നു. സുധാകരനും സതീശനും തമ്മിലുള്ള തർക്കം ആദ്യം തീർക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രവർത്തക സമിതി അംഗവുമായ എ കെ ആന്റണിക്ക് തന്നെ തുറന്നടിക്കേണ്ടി വന്നു. തമ്മിൽ ഐക്യമില്ലെങ്കിലും അടികളെയെങ്കിലും ബോധ്യപ്പെടുത്തണമെന്നാണ് ആന്റണി. ഒന്നിച്ചു നിൽക്കുമ്പോഴും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കാണുന്ന സതീശനും സുധാകരനും തമ്മിൽ കിടമത്സരം ശക്തമാണ്. പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിൽ വി ഡി സതീശൻ ഗ്രൂപ്പ് യോഗം ചേർന്നപ്പോൾ സുധാകരൻ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ടി യു രാധാകൃഷ്ണനെ അവിടേക്ക് അയച്ചിരുന്നു. രാധാകൃഷ്ണനെ കണ്ടതോടെ യോഗം അവസാനിപ്പിച്ച് നേതാക്കൾ സ്ഥലം വിടുകയായിരുന്നു. ഏതെങ്കിലും കോൺഗ്രസ് അംഗം കോടതിയെ സമീപിച്ചാൽ സുധാകരന്റെ പ്രസിഡന്റ് സ്ഥാനം തെറിക്കും. കോൺഗ്രസിൽ ആര്യാടൻ മുഹമ്മദിനൊപ്പം നിന്ന എ ഗ്രൂപ്പിന്റെ ഉറച്ച കോട്ടയായിരുന്നു മലപ്പുറം. കെ കരുണാകരൻ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്നപ്പോൾ പഠിച്ച പണി 18 പയറ്റിയിട്ടും ആര്യാടന്റെ കോട്ടയിളക്കാൻ കഴിഞ്ഞില്ല. ഒരേ സമയം സി പി എമ്മിനോടും മുസ്ലിം ലീഗിനോടും പടവെട്ടിയാണ് ആര്യാടൻ മലപ്പുറത്ത് കോൺഗ്രസിനെ വളർത്തിയത്. മലപ്പുറവും കോഴിക്കോടും വയനാടും ചേർന്ന അവിഭക്ത കോഴിക്കോട് ഡി സി സി ജനറൽ സെക്രട്ടറി ആയിരുന്ന ആര്യാടനാണ് 1969 മലപ്പുറം ജില്ല രൂപീകരിച്ചപ്പോൾ ആദ്യത്തെ കോൺഗ്രസിന്റെ മലപ്പുറത്തെ ഡി സി സി പ്രസിഡന്റായത്. ഡി സി സി യോഗം ചേരാതെ പാർട്ടി പരിപാടി നടത്തുന്നവർക്കെതിരെ ഡി സി സി ഭാരവാഹികൾ കെ പി സി സി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്ത പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം അനിൽകുമാർ ജോയി വിഭാഗത്തിന്റെ ശക്തി പ്രകടനമാക്കാനാണ് തീരുമാനിച്ചത്. മലപ്പുറം ടൗൺ ഹാളിലെ മുറ്റത്ത് വേദിയൊരുക്കിയ പരിപാടിയിൽ 500 പ്രവർത്തകരെ മാത്രമേ എത്തിക്കാനായുള്ളൂ. ആളില്ലാത്തതിനാൽ റാലി ഒഴിവാക്കി സമ്മേളനം മാത്രമാക്കി ഒതുക്കി. ആര്യാടൻ ഷൗക്കത്തും എ വിഭാഗ നേതാക്കളും പരിപാടിക്കെത്തിയതോടെ ബഹിഷ്കരിച്ചാൽ നടപടിയെടുക്കാനുള്ള നീക്കമാണ് പൊളിഞ്ഞത്. നവംബർ 3 ആര്യാടൻ ഫൗണ്ടേഷന്റെ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും ജനസദസ്സും വിഭാഗീയ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് വിലക്കിയതിന് തലേന്ന് രാത്രിയാണ്. പരിപാടി നടത്തിയാൽ അച്ചടക്ക നടപടിയെടുക്കുമെന്നും ആര്യാടൻ ഷൗക്കത്തിന് കെ പി സി സി നേതൃത്വം കത്തും നൽകി. എ പി അനിൽകുമാറും വി എസ് ജോയിയും പ്രാദേശിക തലങ്ങളിൽ വരെ നേതാക്കളോട് പരിപാടിയിൽ പങ്കെടുത്താൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്ന ഭീഷണിയും നടത്തി. ഒരു ഫ്ലെക്സോ പോസ്റ്ററോ പതിക്കാതെ കൂപ്പൺ പിരിവില്ലാതെയാണ് പരിപാടി നടത്തിയത്. കെ പി സി സി നേതൃത്വത്തെ വരെ ഞെട്ടിച്ച് 10,000-ലേറെ പ്രവർത്തകരാണ് പരിപാടിക്കായി മലപ്പുറത്തേക്ക് ഒഴുകിയെത്തിയത്. സർക്കാരിന്റെ 2 6 ജില്ലകളിലെ കോൺഗ്രസ് പ്രവർത്തകരെ അണിനിരത്തി സെക്രട്ടേറിയറ്റ് വളയൽ സംഘടിപ്പിച്ചിട്ടും 10,000 പ്രവർത്തകരെ പോലും കെ പി സി സിക്ക് അണിനിരത്താൻ കഴിഞ്ഞിരുന്നില്ല.
പാർട്ടി വിലക്കുള്ളതിനാൽ നടപടിയെടുത്താൽ നേരിടാൻ ഉറച്ചെത്തിയ 10,000-ലേറെ കോൺഗ്രസ് പ്രവർത്തകരാണ് കോരിചൊരിയുന്ന മഴയും അവഗണിച്ച് മലപ്പുറത്ത് ആര്യാടൻ ഫൗണ്ടേഷന്റെ പരിപാടിക്ക് എത്തിയത്. മലപ്പുറത്ത് ഭൂരിപക്ഷം കോൺഗ്രസുകാരുടെയും പിന്തുണ ആര്യാടൻ ഷൗക്കത്തിനാണെന്ന് തെളിഞ്ഞതോടെ ഇനി ഷൗക്കത്തിനെതിരെ നടപടിയെടുത്താൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകും. കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.